ഒരു സുന്ദരി പൂച്ചയും കുറേയേറെ പക്ഷികളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. വിക്ടറി സീക്രട്ട് ഓഫ് നേഴ്സസ്, പാഷൻ ഓഫ് നേഴ്സസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വ്ളോഗൊക്കെ ചെയ്തിട്ട് ഇച്ചിരി ബിസി ആയിപ്പോയി, എല്ലാവരും ക്ഷമിക്കണം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും മറക്കാതെ കാണുക. UAEയിൽ അലൈൻ എന്ന സ്ഥലത്ത് മക്കാം പാലസിനോട് ചേർന്നുള്ള റോഡിൽ മക്കം സിഗ്നലിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്ന റോഡാണ്. ആ റോഡിൻ്റെ അരികിൽ തന്നെയുള്ള ഒരു മരമാണ് ഈ പക്ഷികളുടെ ആവാസ കേന്ദ്രം. ഒരുപാട് മരങ്ങൾ അവിടെയുണ്ട്, പക്ഷേ അതിലൊരു മരത്തിൽ മാത്രമാണ് ഈ കിളികൾ കൂടുകൂട്ടുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ഈ സിഗ്നലിൽ നിർത്തുന്ന എല്ലാ വണ്ടിക്കാരും തന്നെ നിർത്തി കണ്ടിട്ട് പോകുന്ന ഒരു വലിയ കാഴ്ചയാണിത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ കിളികൾ ഈ സ്ഥലത്ത് അധിവസിക്കുന്നുണ്ട്. ഇത് മൈഗ്രേറ്റിംഗ് ബേഡ്സ് അല്ലെന്നാണ് തോന്നുന്നത്. മൈഗ്രേറ്റിംഗ് ബേഡ്സ് ആണെങ്കിൽ ഇത്രയും വർഷങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ ഇത് പാർക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. വളരെ ഭംഗിയാണ് ഈ പക്ഷിയെ കാണുവാനായിട്ട്. ബ്ലാക്ക് വൈറ്റ് ഷെയ്ഡാണ് ഇത്. മരത്തിൻ്റെ മണ്ടയിലിരിക്കുമ്പോൾ ഒരു കുഞ്ഞ് ഫ്ലവർ പോലെ നമുക്ക് തോന്നുകയുള്ളൂ, വൈറ്റ് ഫ്ലവർ പോലെ മാത്രമേ തോന്നുകയുള്ളൂ. ഇതിൻ്റെ ബ്ലാക്ക് പാർട്ടൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ ഇവിടെ സമയം ഒരു 4 PM ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ പക്ഷികളെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പകൽ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ പക്ഷികൾ കൂട്ടം കൂട്ടമായിട്ട് ഇതിരിക്കുന്ന മരത്തിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് ചെറുകെ എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിന് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സംവിധാനമൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇവർ ഈ പാർക്കിലൂടെ കറങ്ങുകയാണ്. എയർപോർട്ടിലൊക്കെ ഫ്ലൈറ്റ് വന്ന് താഴുന്നത് പോലെ പല സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കുന്ന ഈ പക്ഷികൾ 1, 2, 3 ആയിട്ട് വന്നിട്ട് ഈ പാർക്കിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ഇലയിലൊക്കെ ഇരിക്കുന്ന പുൽച്ചാടികളെയും ജീവികളെയൊക്കെ കൊത്തിപ്പറക്കി തിന്നുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. കുറച്ച് സമയം കൂടെ വൈകുമ്പോഴേക്കും ഈ പക്ഷികൾ ചെറുകെ ഇതിരിക്കുന്ന മരത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതും കൂടെ കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പാർക്കിൽ. പക്ഷേ ഇതുവഴി പോകുന്ന എല്ലാ വഴിയാത്രക്കാർക്കും വണ്ടിയിലേക്ക് പോകുന്നവർക്കൊക്കെ ഇതൊരു അത്ഭുത കാഴ്ചയാണ്. നേരം വൈകുന്നതനുസരിച്ച് ഈ പക്ഷികൾ ഓരോരുത്തരായി ഈ ഉയർന്നു നിൽക്കുന്ന മരച്ചില്ലകളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ മരത്തിൻ്റെ മുകളിൽ ഭാഗം മുല്ലമുട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്ന വഴിയാണെങ്കിലും ആ വാഹനങ്ങളുടെ സൗണ്ടുകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെയാണ് ഈ കിളികൾ റോഡരികിലുള്ള ഈ മരത്തിൽ കൂടുകൂട്ടി വിശ്രമിക്കുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് ഒരൊറ്റ പക്ഷിയെപ്പോലും താഴെ പാർക്കിലൊന്നും കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. മുഴുവൻ ഈ മരത്തിൻ്റെ മുകളിൽ തന്നെ എത്തിച്ചേരും. ഈ പക്ഷി ഇരിക്കുന്ന മരത്തിന് തൊട്ടരികിൽ തന്നെ വേറെ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്, പക്ഷേ അതിലൊന്നും ഇരിക്കത്തില്ല ഈ പക്ഷികൾ. ഈ ഒരൊറ്റ മരത്തിൽ മാത്രമാണ് ഇവ സ്ഥിരമായി ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സമയം ഒരു 7:30 PM ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇരുട്ടാണ്, പക്ഷേ റോഡിലെ നല്ല ലൈറ്റ് വെട്ടമൊക്കെ ആസ്വദിച്ചുകൊണ്ട് എല്ലാ പക്ഷികളും തന്നെ ഈ വൃക്ഷത്തിൻ്റെ മുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മനോഹരമാണ് ഇതിരിക്കുന്നത് കാണാനായിട്ട്. ലീഫോ ഫ്ലവറോ ഒക്കെ പോലെ തന്നെ തോന്നിക്കും. പക്ഷേ ഈ പക്ഷികൾ ഇരിക്കുന്ന ട്രീയിൽ മാത്രം അധികം ലീഫൊന്നുമില്ല. ബാക്കി അടുത്ത് നിൽക്കുന്ന മരങ്ങളൊക്കെ നമുക്ക് കാണാൻ നിറച്ച് ഇലകളൊക്കെയുള്ള വൃക്ഷങ്ങൾ അടുത്തൊക്കെ ഉണ്ട്, പക്ഷേ അതിലൊന്നും ഒരു കിളി പോലും ഇരിക്കുന്നില്ല. വാഹനങ്ങളൊക്കെ നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്, ഒരു മെയിനായിട്ടുള്ളൊരു റോഡാണിത്. പക്ഷേ ഈ വാഹനങ്ങളുടെ പോക്കുകളൊന്നും തന്നെ ഈ കിളികളെ അലോസരപ്പെടുത്തുന്നില്ല. അവരിതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ഈ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് ഞാൻ ഓർക്കുകയാണ് ഈ വീഡിയോ ചെയ്യണമെന്ന്. ഈ പക്ഷികളെ ലോകമെങ്ങുമുള്ള പക്ഷി സ്നേഹികളൊക്കെ പരിചയപ്പെടുത്തണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. ഇന്ന് അത് സാധിച്ചതിൽ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. കുറേ നേരം ഈ കിളികൾക്കൊപ്പം ചെലവഴിച്ചു. ഇപ്പോൾ ആ സമയം ഏകദേശം 8 മണിയൊക്കെ ആയി. എന്നിട്ടും ഇവിടുന്ന് പോകാനായിട്ട് തോന്നുന്നില്ല. ഇതിൻ്റെ ഇരിപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി തന്നെ നിന്ന് പോവുകയാണ്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ പക്ഷികളെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഏത് സമയത്തും കോൺടാക്റ്റ് ചെയ്യാൻ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ അഡ്രസ്സ് ഇട്ട് തരാം. നിങ്ങൾക്ക് വന്ന് ആസ്വദിക്കാവുന്നതാണ്. ഇനിയും ആർക്കെങ്കിലും ഇത്തരം പക്ഷികളെ പറ്റി കൂടുതലായിട്ടുള്ള അറിവുകളുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നമുക്കൊക്കെ അറിയാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഈ പക്ഷികളെല്ലാം തന്നെ ഈ മരത്തിൻ്റെ ചില്ലകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം തറയിലൊന്നും ഒരൊറ്റ പക്ഷിയെപ്പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് കമൻറ്റ് ദിസ് വീഡിയോ. താങ്ക് യു സോ മച്ച് ഫോർ യുവർ സപ്പോർട്ട്.